ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു VVS വേൾഡ്. VVS വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓലക്കിളിയാണ്. ഓല കൊണ്ടുള്ള ഒരു കിടിലൻ കിളിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ വരും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓലക്കിളി ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പം ഓലക്കിളി ഉണ്ടാക്കാൻ നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, മാക്സിമം നീളമുള്ളൊരു ഓലക്കുടിയല്ലേ അച്ഛൻ വേണ്ടത്? ഓക്കെ, മാക്സിമം നീളമുള്ള ഒരു ഓലക്കുടി എടുക്കുക. ഓക്കെ, അതെടുത്തിട്ട് അച്ഛൻ ബാക്കിയുള്ളത് കാണിച്ചു തരും. ഓക്കെ, നമ്മൾ ആ ഓലക്കുടി എടുത്ത് അതിൻ്റെ അറ്റം അഗ്രഭാഗത്തൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, കണ്ടല്ലോ ആ ഓലക്കൊടി ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കരുത്. കണ്ടല്ലോ ഈ ഒരു രീതിയിൽ കുറച്ച്, അതായത് നമുക്കിത് മടക്കി എടുക്കാനുള്ളൊരു ഇതിലാണ്. നമുക്കിതിൻ്റെ ഈ കിളിയുടെ വാലും കാര്യങ്ങളൊക്കെ ഇത് ഈ ഈർക്കിളിയിൽ തന്നെ വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കിക്കോളൂ, ഈ ഒരു ഇത്രയും രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ടത് ആ ബാക്കിയുള്ള ഭാഗങ്ങളൊന്ന് ചെത്തി ഒഴിവാക്കുക. അവിടെ വരുന്ന വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ചെത്തി ഒഴിവാക്കിയിട്ട് കണ്ടല്ലോ ഈ ഒരു രീതിയിൽ ഒഴിവാക്കുക. ആ കിളിയുടെ വാല് വരുന്നതിനുള്ള ഭാഗം നമ്മളവിടെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ ഇത്രയും ഭാഗം നമ്മളിതിൽ സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. കണ്ടല്ലോ, ഇനി ഇതിനൊരു റൗണ്ട്, ആ ഈർക്കിൾ വെച്ചിട്ട് നമ്മളൊരു റൗണ്ട് ഉണ്ടാക്കണം. ആ റൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ കിളിയെ വെക്കുന്നത് ഇതിൽ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. കണ്ടല്ലോ, രണ്ട് സൈഡിൽ ഓലക്കൊടി ഉണ്ടായിരിക്കും. അതിൽ ഈ ഭാഗത്ത് ഓലക്കൊടി എടുത്തിട്ട് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ കണ്ട ഈ ഇതിൻ്റെ അകത്തേക്കാണ് വയ്ക്കുന്നത്. നോക്കിക്കൊള്ളൂ, കണ്ടല്ലോ ഈ ഒരു ഭാഗത്തിൻ്റെ അകത്തേക്കാണ്, ഇതിൻ്റെ അകത്തൂടെ വരുന്ന രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പം ആ ഒരു രീതിയിൽ എടുത്ത് ഒന്ന് ടൈറ്റ് ചെയ്യുക. കണ്ടല്ലോ, അതുപോലെ തന്നെ സെയിം ഇപ്പുറത്തെ സൈഡിലുള്ളതിനെടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മളത് ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഒരു എത്ര മടക്ക് വേണം? ഓക്കെ, ഇനിയുള്ളത് ഒരു ഇച്ചിരി ഡിഫറെൻ്റ് ഉണ്ടായിരിക്കും. കണ്ടല്ലോ, അതായത് ഇവിടെ അല്ലേ കണ്ടോ, ഇവിടെ ഒന്നുകൂടി കാണിച്ചു കൊടുത്തേക്കോ അച്ഛാ. കണ്ടോ, അങ്ങനെ മടക്കി വെച്ചതിന് ശേഷം വേണം നമ്മളിത് നേരത്തെ എടുത്ത പോലെ എടുത്തിട്ട് അവിടെ ലോക്ക് ചെയ്യുന്നത്. കണ്ടല്ലോ, അതിനകത്തേക്ക്, അതായത് ആ ഒരു മടക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലോ ഇവിടെ ആ ഒരു മടക്ക് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് തിരിച്ചിട്ട് ഇവനാണ് മടക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കിക്കോളും. കണ്ടല്ലോ ആ ഒരു ഭാഗം കണ്ടല്ലോ ഇങ്ങനെ മടക്കി വെച്ചിട്ട് വേണം നമ്മളിത് കണ്ടല്ലോ ഈ ഒരു രീതിയിൽ. അപ്പോൾ നമ്മൾ മറ്റേ സൈഡിലും ചെയ്തു, അതുപോലെ തന്നെ ഇവിടെയും ഒരു ലോക്ക് ഇടുകയാണ് ആക്ച്വലി ഇത് ചെയ്യുന്നത്. കണ്ടല്ലോ, അപ്പം ഈ രണ്ട് ഭാഗത്തും കണ്ടോ ഈ ഒരു രീതിയിൽ ഇപ്പുറത്തെ സൈഡിലും അത് വന്നിട്ടുണ്ടായിരിക്കും. കണ്ടല്ലോ, ഇനി ഇതുപോലെ ഈ ഇപ്പം നമ്മൾ ചെയ്ത സംഭവമില്ലേ, ഈ ഒരു രീതിയിൽ ഏകദേശം നമ്മളൊരു നാലോ അഞ്ചോ ഓക്കെ, ഇത് 4-5 മടക്ക് നമുക്ക് മടക്കി എടുക്കണം. അപ്പോഴാണ് അതിൻ്റെ എന്താ പറയുക കിളിയുടെ ഒരു ബോഡി നമുക്ക് കറക്റ്റായിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു 4-5 മടക്ക് കഴിഞ്ഞു. കണ്ടല്ലോ, ഒരു 4-5 തവണ നമ്മളിത് മടക്കി നമ്മുടെ കിളിയുടെ ഒരു ബോഡി ഷേപ്പ് സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് അതെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, കണ്ടല്ലോ ഈ ഒരു രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടാണ് നമ്മുടെ കിളിയുടെ ബോഡി പാർട്ട് എന്ന് പറഞ്ഞത് ഇത്രയാണ്. ഓക്കെ, ഇതിന് കണ്ടല്ലോ കിളിയുടെ വാല്, അതുപോലെ തന്നെ കിളിയുടെ കാല് ഇതെന്നാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗത്തുനിന്ന് താഴേക്കുള്ള, ഇനി ഈ ഭാഗത്തായിട്ട് നമുക്ക് കിളിയുടെ തല വെക്കാനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് അച്ഛൻ നമുക്ക് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് വേറൊരു ഓലക്കുടിയുടെ ഒരു കഷ്ണം ഉണ്ടല്ലോ, നോക്കിക്കോളൂ ഈ ഒരു ഷേപ്പിലുള്ള ഒരു ഓലക്കുടിയുടെ ഒരു കഷ്ണം നമ്മൾ എടുത്തിട്ട് അതിന് ഈ ഒരു രീതിയിൽ, അതായത് വേറെ ഒന്നുമില്ല, ഇതിനെ ഇങ്ങനെ മടക്കി വയ്ക്കുമല്ലോ അച്ഛാ. കണ്ടല്ലോ,
ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കിയിട്ട് മറ്റേ ബോഡി പാർട്ട് എന്ന് പറഞ്ഞ സംഭവമില്ലേ അതിൻ്റെ അവിടെ ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഇവിടെ ഈ ഒരു രീതിയിൽ വച്ചിട്ട് കണ്ടല്ലോ, അതായത് ഈ ഭാഗത്തുള്ള സെപ്പറേറ്റ് നിന്നിരുന്നതിനെ ഇങ്ങോട്ട് എടുത്തിട്ട് അതൊന്ന് കാണിച്ചു കൊടുത്തേക്ക് വെച്ചാൽ കണ്ടല്ലോ, ഈ ഒരു ഭാഗം നമ്മൾ കുറച്ച് ഇതാക്കിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടല്ലോ, അവിടെയാണ് നമ്മളിത് വയ്ക്കുന്നത്. ഓക്കെ, കണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് വയ്ക്കുമ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ ഈ അപ്പുറത്ത് ബാക്കിയുള്ള ബാലൻസ് ഉള്ള ഒരെണ്ണത്തിന് എടുത്തിട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വച്ചിട്ട് കണ്ടല്ലോ, അവിടെയും അതുപോലൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും നമുക്ക്. ആ ഒരു ഗ്യാപ്പിൽ നമ്മളത് വയ്ക്കണം. ഓക്കെ, കണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പം ആ ഒരു ഭാഗം കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ കിളിയുടെ എന്താ പറയുക, ഓൾമോസ്റ്റ് എന്നല്ല 99% നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, കിളിയുടെ ഓൾമോസ്റ്റ് ബോഡിയും അതിൻ്റെ തലയുമായി. ഇനി നമുക്കിതിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാല് ഭാഗങ്ങളൊന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒരു ഇച്ചിരി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് ഷേപ്പിൽ കട്ട് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു കിളിയുടെ കാലിന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഷേപ്പ് കൊടുക്കാൻ ഇഷ്ടം ആ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു എക്സാമ്പിൾ നമ്മളിവിടെ കാണിച്ചു തരാം. കണ്ടല്ലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കാലിൻ്റെ ആ ഒരു ഭാഗം ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ ചെയ്യാം. ഇത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മോഡൽ കാണിച്ചു തരുന്നതേ ഉള്ളൂ. പിന്നെ ഇതൊന്ന് കൂട്ടി ഒരു ചെറിയ ഓലക്കുടിയുടെ തന്നെ ഒരു ചെറിയ നാരെടുത്തിട്ട് ഒന്ന് കെട്ടി വയ്ക്കുക. ഇത് കെട്ടി വയ്ക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് രണ്ടും സെപ്പറേറ്റ് ഇങ്ങനെ വിടർന്നിരിക്കുമല്ലോ വെച്ചാൽ, അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ വലിയൊരു രസം ഉണ്ടാവത്തില്ല ഇത് കാണുന്നവർക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് കാലും ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെക്കുന്നത്. ഓക്കെ, ഒന്ന് വെച്ച് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. രണ്ട് ഭാഗവും തൂങ്ങി കിടക്കുന്ന നൂല് കാര്യങ്ങൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഓക്കെ, അപ്പോൾ ഇത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിളി ഓൾമോസ്റ്റ് സെറ്റായി. ഓൾമോസ്റ്റ് എന്നല്ല, കംപ്ലീറ്റ് ആയി എന്ന് തന്നെ നമുക്ക് പറയാം. ഇത്രയും സിമ്പിളാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്ര സിമ്പിളായിട്ടാണ് നമുക്കൊരു കിളിയെ ഉണ്ടാക്കുന്ന ഓല കൊണ്ട്. നമുക്കിതിന് വേണ്ട വേറെ ഒന്നുമില്ല. അത്യാവശ്യം നല്ല നീളമുള്ളൊരു ഓല വേണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിളി സെറ്റാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഓലക്കിളി. കണ്ടല്ലോ, നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓലക്കിളി. അപ്പം എല്ലാവർക്കും ഈ ഒരു സംഭവം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫേസ്ബുക്ക് ID, ഇൻസ്റ്റ ID എല്ലാം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൽ കയറിയിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് കളിക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക് യു.